സിസ്റ്റർ മാഡ്ലിൻ SIC രചിച്ച ദർശന നിലാവ് എന്ന കവിതാ സമാഹാരത്തിലെ മാതൃസ്നേഹം എന്ന കവിത എല്ലാ അമ്മമാർക്കും, പ്രത്യേകിച്ച് എൻ്റെ അമ്മയ്ക്കുമായി സമർപ്പിക്കുന്നു. മതൻ സ്നേഹത്തിനാഴത്തെ തേടി ഞാൻ അകതാരിൻ തീരത്ത് വെറുതെ ഇരിക്കവേ, അതുല്യ സ്നേഹത്തിൻ വറ്റാത്തരൂവിയായി അതെന്നെ തഴുകി തലോടിക്കടന്നുപോയി. അമ്മതൻ ഉദരത്തിലുരുവായ നിമിഷത്തിൽ അമ്മതൻ ആനന്ദം ഞാനും നുകർന്നുപോയി. എന്നെ ഞാനാക്കുവാൻ ആ സ്നേഹസ്പന്ദനം കൃപയുടെ വർഷമായി പെയ്തിറങ്ങിയിടുന്നു. അമ്മയിൽ ഞാൻ വന്ന് വളരുന്നൊരാ വാർത്ത അച്ഛൻ തൻ കാതിലായി അന്നമ്മയോദവേ, അച്ഛൻ തൻ ഹൃദയത്തിൻ സന്തോഷ നിറവേറെ അമ്മയറിഞ്ഞതും എന്നുള്ളിൽ നിറവായി. 9 മാസം ദിവസം വിനാഴിക, വാക്കിലും നോക്കിലും ചിന്തയിലും അമ്മ സത്യത്തിൻ ചിത്തത്തെ ശുദ്ധമായി കാത്തതും കരുത്തിൻ കനലായി ഇന്നെന്നിൽ ജ്വലിക്കുന്നു. അവനിതൻ മടിത്തട്ടിൽ പിറന്നു വീണിടുവാൻ വെമ്പുന്നൊരെൻ മനം അമ്മ വായിച്ചതും വേദനയോടെ പിടയുന്നൊരമ്മതൻ സ്നേഹം വിവരിക്കാൻ വാക്കുകൊണ്ടാവില്ല. അമ്മയെ വിട്ടു ഞാൻ ഒഴിയിൽ വീഴവേ, ഞാനന്ന് കരഞ്ഞപ്പോൾ അമ്മ ചിരിച്ചതും ത്യാഗത്തിലാനന്ദം കുടിയിരിപ്പുണ്ടെന്ന അറിവെന്നിൽ പകരുവാൻ അമ്മ കനിവായി. എന്തിനു വേണ്ടി തിരയുന്നൊരെന്നാവിൽ അമ്മിഞ്ഞ പാലുമായി അമ്മയണഞ്ഞതും അമ്മതൻ സ്നേഹത്തിൽ ലയിച്ചു മയങ്ങി ഞാൻ ഇന്നും ആ ഓർമ്മയിൽ ധന്യയാവുന്നു ഞാൻ. കമിഴ്ന്നു വീണിടുവാൻ എഴുന്നേറ്റു നിൽക്കുവാൻ പിച്ച വെച്ചൊന്നു നടന്നു തുടങ്ങുവാൻ ദാഹിക്കുന്നെൻ മുന്നിൽ തീർത്ഥസമാനമായി അമ്മ വന്നെത്തിയെൻ ജീവനിൽ ബലമായി. ശൈശവകാലത്തൻ ലീലാവിലാസങ്ങൾ ഉത്സവലഹരി പോൽ അമ്മ നുകർന്നതും കൗതുകമുണർത്തും കഥയുടെ നിരയുമായി കാതികയായതും വാത്സല്യത്തികവല്ലോ. സ്വന്തമായൊന്നുമേ ചെയ്യുവാനാകാത്ത കുഞ്ഞായെനിക്കമ്മ എല്ലാമായി തീർന്നതും സ്നേഹനിലാവിൻ്റെ താളത്തിലാണല്ലോ. ഈ സ്നേഹമെങ്ങനെ വർണ്ണിച്ചു തീർക്കും ഞാൻ? ഈ സ്നേഹമെങ്ങനെ
ജീവിച്ചു തീർക്കും ഞാൻ. കൗമാര യൗവന കാലം കടന്നു ഞാൻ, ജീവിത മധ്യത്തിൽ പൊള്ളുന്ന ചൂടിലും ആ മാതൃസ്നേഹത്തിൻ ശീതളമാരുതൻ ശാന്തിയായി ശക്തിയായി എന്നെ പൊതിയുന്നു. ആ ദിവ്യ സ്നേഹത്തിൻ എണ്ണ തീരാതിന്നും അണയാത്ത ദീപമായി നിൽക്കുന്നെൻ ജീവിതം. നന്മതൻ പുലരിയായി നവസ്നേഹഗാനമായി അകതാരിലലിവായി നിറയുന്ന കാരുണ്യം. അമ്മതൻ സ്നേഹത്തിനാഴത്തെ തേടി ഞാൻ അകതാരിൻ തീരത്ത് വെറുതെ ഇരിക്കവേ, കരുണയും കരുതലും കറതീർന്ന സ്നേഹവും കരളിലായി കടലോളം അമ്മ പകർന്നത്. ലോകമാം വീടിനൊരമ്മയായി തീരുവാൻ, മാതൃസ്നേഹത്തിൻ്റെ മകുടമായി മാറുവാൻ. ലോകമാം വീടിനൊരമ്മയായി തീരുവാൻ, മാതൃസ്നേഹത്തിൻ്റെ മകുടമായി മാറുവാൻ. മാതൃസ്നേഹത്തിൻ്റെ മകുടമായി മാറുവാൻ.